بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم، وما التوفيق إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يعظم شعائر الله فإنها من تقوى القلوب. صدق الله مولانا العلي العظيم. من تمسك بسنتي عند فساد أمتي فله أجر مئة شهيد. صدق رسول الله صلى الله عليه وسلم. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. صلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله. السلام عليكم ورحمة الله وبركاته. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാര്, നേതാക്കളെ, പ്രിയപ്പെട്ട മുതഅല്ലിമുകൾ, അനാഥ അഗതികളായ മക്കള്, ഈ സ്ഥാപനത്തിൻ്റെ പരിസര മഹല്ലുകളിൽ നിന്നും ഇവിടെ എത്തിയ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസികളായ ചെറുപ്പക്കാര്, പ്രായമുള്ളവർ, ഉമ്മമാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും സംഘടനാ കുടുംബങ്ങളെയും നമ്മോട് സഹായിക്കുന്ന, സഹകരിക്കുന്ന, പ്രത്യേകിച്ച് ലത്തീഫിയ സ്ഥാപനത്തോടൊപ്പമുള്ള നാട്ടിലും വിദേശ നാടുകളിലുള്ള മുഴുവൻ ആളുകളെയും അല്ലാഹു പൊരുത്തപ്പെടുന്ന അവൻ്റെ ദീനിൻ്റെ യഥാർത്ഥ ഖാദിമീങ്ങളിൽ പെടുത്തി തെറുമാറാകട്ടെ. നമ്മുടെയും അവരുടെയും ശാരീരികമായ, മാനസികമായ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, രോഗങ്ങൾ ശഫയാക്കി രണ്ട് വീട്ടിലും സലാമത്തിലും ഇജ്ജത്തിലുമാക്കി തരട്ടെ. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും, വാഹന അപകടങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും ഈ പറയപ്പെട്ട എല്ലാവരെയും അല്ലാഹു കാത്ത് സലാമത്താക്കി തരട്ടെ. ആമീൻ. ബഹുമാനികളെ, ഇനി വളരെ പ്രധാനമായും നാം പ്രതീക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജു ശരീഅ ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ദിക്ർ ദുആ മജ്ലിസ് ആണ്. അതിലേക്ക് ആളുകൾ എല്ലാവരെയും മജ്ലിസിൽ ഒരുമിച്ച് കൂട്ടി റെഡിയാക്കുക എന്നതാണ് ഇപ്പോൾ എൻ്റെ പണി. അതിന് പേര് മുഖ്യപ്രഭാഷണം എന്നൊക്കെ പേര് വെച്ചതേ ഉള്ളൂ, സംഭവം അതാണ്. അതുകൊണ്ട് അവിടെയും ഇവിടെയും ആവശ്യമില്ലാതെ നിൽക്കുന്നവർ മജ്ലിസിൽ വന്ന് ഇരുന്നാൽ നിങ്ങൾക്ക് നല്ലതാണ്, എനിക്ക് ഉള്ള ആളും മതി കുറച്ച് പറയാനും, പിന്നെ കുറേ പറയുന്നുമില്ല. ചിലപ്പോൾ അല്ലാഹു തആല നിങ്ങൾക്ക് ഈ മജ്ലിസിൽ ഇരുന്ന കാരണം കൊണ്ട് അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ വന്ന കുറ്റങ്ങൾ മായ്ക്കുവാനും നന്മകൾ നിങ്ങൾക്ക് എഴുതി ചേർക്കാനും എന്തെങ്കിലും ആഫത്തുകൾ, ബലാലുകൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ ഈ മുതഅല്ലിമീങ്ങളെയും അനാഥകളുടെയും കൂടെ ഇരുന്ന കാരണം കൊണ്ട് അല്ലാഹു നിങ്ങളെ തൊട്ട് അവ തട്ടിക്കളയുകയും ചെയ്യും. അങ്ങനെ ആരെങ്കിലും ആവശ്യമില്ലാതെ നിൽക്കുന്നവരുണ്ടെങ്കിൽ മജ്ലിസിൽ വന്നിരുന്നോളി, കസാരകളുണ്ട്. പിന്നെ വാളണ്ടിയർമാർ ബാഡ്ജ് കുത്തിയാൾക്കും ഇരിക്കാം. നിങ്ങൾ ബാഡ്ജ് കുത്തിപ്പോയതിൻ്റെ പേരിൽ
ini hari dewasa beri karena wajar tahu ini kaum badilah, yaitu agaknya puri ma puri madhubilah, agaknya puri tatuilah. Ninggalah pani kainjengil ninggal gumbal niti ini ka. Nabili bilia, alagal berumpul ninggal awasin tau. Apa insya Allah ninggal berjalan kuti itu sara kiamati. Ibu kuti dinte beril dengne porto do koran niti illa. Ellam Allahu nanna kita rete. أشرف الخلق محمد رسول الله الله بن حبيب آيا وتنبي تنقل ايتم اشتبتنا اروي باغ بانو متعلم قل ادبول اناد اغدي مقل اندو بندو نمك بانام نشد مدينه الله بن حبيب صلى الله عليه وسلم پریشد اسلام اند پرجرن مدينه مسجد النبوي تودنگی آن دین اند نیرن الپن وندی الله بن حبيب صلى الله عليه وسلم چیدد آوڑ مدينه پلی متعلی بگل کنڈولا اون درس Mutaali binggalah kondolur darusi. Madina pandil an Allahu binda Habibu Sallallahu Alaihi Wasallam. Ninga karangkengul madu samshe entengili. Orno Madina teku boyal madhi. Allahu nama ketofik jeita. Madina, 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 yang tu kalbil le polum, asa bandu undi dikar. Oru pravisham boyavar iniyum menek Madina tte katthanam. Andu pravisham boyavar pinniyum Madina tte thanam. Jeevithathile orikkalum pogathavar Allah enna nee Madina tte kethaade, maripikkalle Allah yang tu paranju undi dikar. Kalau kita tulis Madinah ini letak tawar, hajin orang Morocco boleh Madinah ini boga tawar undang. Inggalah kalbi lepod wasa beranu. Apa rendil kanda umma mengerudun jangan orang perutundu. Nalal berudun da kandang kasihin daugu. Serupakar kandalal vandi umsogiri undang kan asihin daugu. Adis tanah tu. Kondu Madina ilatan, Habibina kanan. Apa cepat budak cugadakna? Muttu Sallallahu Alaihi Wasallam adanggalai. Adinda cuttu bagat, kettiri kanna, akille ilude, beri rolls ganam, thairan ganam. Antwarat tilod, wan agat noki, adin dulil pacat pat patte bodo cugundu, Allahu bin Dahib, Sallallahu Alaihi Wasallam, kerak nadegana, adu kanaan payah patte muta eli bogale, hindine ar pariyundo. Madina pandil nunu Allahu binda Habib Sallallahu Alaihi Wasallam. Sekarang kerjanya porot berumbol, urcuri ya bidyarthi. Ia ti makal poli ulat curi ya bidyarthi. Allahu binda Habib binda cerupangan, tor tiwrti akan tu ganam. Urcuri ya kuti. Nalu bahasa adi rekal korobal lenggal nalu bahasa praya mulai kuti, pandil kiri, petun perutu bandu bandu niskaaran kerjanya, alenggal niskari kahat ceriya kuti danna perutu bandu bandu, Allahu binda Habib binda cerup, nanna ibrutiya akunda ganalno sahabat, mutte nabi sallallahu alaihi wasallam adanggal kanalno, aceriya vidyarthi. Acerupan naai terdetik berteriak kanada ganam bol. Aku tiup udah cuci cuci mone.
ആരാണ് നിനക്കത് എന്റെ ചെരുപ്പാണെന്ന് അറിഞ്ഞത് പറഞ്ഞിരുന്നത്? ആ കുട്ടി പറയുന്നു, ഞാൻ പലപ്പോഴും നോക്കി വെച്ചതാണ്, കണ്ടുവച്ചതാണ്. ആരാണ് മോനെ നിന്നോട് എന്റെ ചെരുപ്പ് തോർത്ത് വൃത്തിയാക്കാൻ പറഞ്ഞത്? പ്രിയപ്പെട്ട മക്കളെ, ആ സമയത്ത് ആ ചെറിയ കുട്ടി പറയുന്നത്, ഞാൻ ഈ ചെരുപ്പ് വൃത്തിയാക്കാൻ വേണ്ടി ഈ എന്നോട് ആരും പറഞ്ഞതല്ല. പിന്നെയോ തങ്ങളുപ്പാപ്പാനെ ഞാൻ വല്ലാത്ത സ്നേഹിക്കുകയാണ്. വല്ലാത്ത മഹബത്ത്, വല്ലാത്ത സ്നേഹം, പിരിസമുണ്ട്, സ്നേഹമുണ്ട്. ആ സ്നേഹമാണ് എന്നെ ഈ ചെരുപ്പിങ്ങനെ തോർത്തി വൃത്തിയാക്കാൻ അതിലേക്ക് പ്രേരിപ്പിച്ചതെന്ന് ആ ചെറിയ കുട്ടി പറയുമ്പോൾ, സുഹൃത്തുക്കളെ, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഖൽബ് വല്ലാത്ത സങ്കടപ്പെട്ടു പോയി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ ചെറിയ കുട്ടിക്ക് നന്നായി ഒന്ന് ദുആക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് കയ്യുറുത്തുമ്പോ തന്നെ മലക്ക് ജിബിൽ അലൈഹി സലാം വന്ന് ഹബീബായ തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അവിടെ നിന്ന് എന്താണോ ആ കുട്ടിക്ക് ദുആ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നത് അതെല്ലാം ആ കുട്ടി ചെയ്ത ചെറിയ സേവനം കൊണ്ട്, ആ സ്നേഹം കൊണ്ട് അല്ലാഹു കൊടുത്തുപോയി. റഹ്മറാഹിമായ റബ്ബേ, ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ആ നിനക്കതിന്റെ ഹബീബിനെ കാണാൻ, ഹബീബിനെ സ്നേഹിക്കാൻ നിശ്ചിത മദീനയിലെത്താൻ തൗഫീഖ് നൽകണം അല്ലാഹ്. മദീനയിൽ എത്താതെ ഈ പരിപാടിക്ക് വന്നവരൊറ്റാണ് പെണ്ണുങ്ങളെ, ഇതിന്റെ സംഘാടകര്, ഇതിന്റെ വാളണ്ടിയന്മാര്, ഇതിനെ സഹായിച്ചവര്, പ്രത്യേകിച്ച് ഈ നൽകി പരിപാടി ഇത്ര ഭംഗിയാക്കുന്ന സ്ഥാപനങ്ങൾ ഇത്ര മോടിയാക്കിയ ഇവിടത്തെ വാൾഡ് സ്റ്റുഡൻസിന്റെ മുഴുവൻ പ്രവർത്തകന്മാരെയും വിശുദ്ധ മദീനയിൽ ചെന്ന് നിന്റെ ഹബീബിന്റെ പൂമുത്ത് മുഖം നോക്കി സലാം പറയാതെ മരിപ്പിക്കല്ലേ അല്ലാഷിക്കണം. പുരകെട്ടാൻ ആഗ്രഹിക്കുന്നു, വീട് വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നു, കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പല ആഗ്രഹം നമുക്കില്ലേ. കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ, എന്റെ ഉപ്പയും ഉമ്മയും എന്നോട് കല്യാണം കഴിക്കാൻ പറയുന്നുണ്ട്. പുരയിൽ ആവശ്യമുണ്ട്, പക്ഷേ എനിക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് മദീനയിലെത്തണം, അള്ളാഹുവിന്റെ ഹബീബിനെ കാണണം. ഒരു പെണ്ണിന്റെ ഞാൻ കല്യാണം കഴിച്ച സൗന്ദര്യമുള്ള എന്റെ ഭാര്യയുടെ മുഖം നോക്കി സന്തോഷിക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഹബീബിനെ കാണണം, മദീനയിലെത്തണം. മൻസാർ ഖബരി ബഅദ മൗതി ഫകഅന്നമ സാറനി ഫീ ഹയാതി, എന്റെ മരണശേഷം എന്നെ ആരെങ്കിലും കാണാൻ വന്നാൽ, എന്നെ സിയാറത്ത് ചെയ്താൽ, എന്നെ കാണാൻ വന്നാൽ, എന്റെ ജീവിതകാലത്ത് അവനെ നേരിട്ട് കണ്ടവനെ പോലെയാണ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാണാം, ഞാൻ ഒരിക്കലും അല്ലാഹുവിന്റെ ഹബീബിന്റെ ഖബർ സിയാറത്ത് ചെയ്തു എന്ന് പറയാറില്ല. ഇന്നീ ലഖറഉ അൻ അഖൂല സുർത്തു ഖബറുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല, എനിക്കത് വല്ലാത്ത വെറുപ്പാണ്. പിന്നെയോ ഞാൻ എപ്പോഴും പറയാറ് സുറത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്തു എന്നല്ലാതെ അവിടത്തെ ഖബർ സിയാറത്ത് ചെയ്തു എന്ന് ഞാൻ പറയാറില്ല. എന്തേ ആ സിയാറത്ത് തങ്ങളെ തന്നെയാണ് സിയാറത്ത് ചെയ്യുന്നത്. സഹോദരന്മാരെ, അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഞാൻ മദീനയിൽ പോയി അല്ലാഹുവിന്റെ ഹബീബിനെ കണ്ടിട്ടു മതി,
ഒരു കല്യാണം കഴിച്ച് എന്റെ സൗന്ദര്യവതിയായ ഭാര്യയുടെ മുഖം കണ്ട് സന്തോഷിക്കുന്നതിന് മുമ്പ് എന്റെ ഹൃദയത്തിന്റെ എല്ലാം എല്ലാമായ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്ന കാണാൻ എപ്പോഴും ആശിക്കുന്ന ഹബീബായ റസൂലുള്ളാഹിനെ കണ്ടുവന്നിട്ട് മതി എന്റെ കല്യാണം. ചെറുപ്പക്കാര്, അങ്ങനെയുള്ള കുറെ മക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെ ഈ ലോകത്ത് ബാക്കി വെക്കുന്നത്. അതുപോലെ ഉമ്മമാരെ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ടൊരു പെൺകുട്ടി അഥവാ ആ പെൺകുട്ടിക്ക് കല്യാണം പറഞ്ഞുറപ്പിക്കുന്നു, നല്ല കഴിവുള്ള പാർട്ടിയാണ് ആ പെണ്ണിന്റെ പാർട്ടിക്കാര്, പുതിയാപ്പിളന്റെ പാർട്ടിക്കാര് ചോക്ക് ചോദിക്കാതെ ഒരു 100 പവൻ കൊടുത്തിട്ടാണ് കല്യാണം ഉറപ്പിക്കുന്നത്. പക്ഷേ അള്ളാഹുവിന്റെ തീരറിഞ്ഞ പടച്ചറബിനെ പേടിയുള്ള ഹബീബായ റസൂലുള്ളാഹിന്റെ മഹബത്ത് വെക്കുന്ന ഉമ്മയും ഉപ്പയും കടന്നുറങ്ങിയാലും ഈ മോള് കടന്ന് പെട്ടെന്നുറങ്ങാതെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ അവിടെ ബൾബ് കിടത്തിയിട്ട് വളക്ക് ഓഫ് ചെയ്തിട്ട് ആ പെൺകുട്ടി സ്വലാത്ത് ചൊല്ലാറുണ്ട്. എപ്പോഴും റസൂലുള്ളാഹിന്റെ മധുര മനസ്സിൽ അങ്ങനെ പറയാറുണ്ട്, പാടാറുണ്ട്. ആ പെണ്ണുമകൾ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു, അല്ല നമ്മ എന്റെ കല്യാണത്തിന് നിങ്ങൾ 100 പവൻ കൊടുത്തുറപ്പിക്കാൻ പോകുന്നല്ലോ, അതിന് മുമ്പ് നമുക്കൊന്ന് മക്കയിലും മദീനയിലും പോയിക്കൂടെ, നിങ്ങൾ ഈ 100 പവൻ ചെലവഴിച്ചിട്ട് ഒന്ന് നമുക്ക് മക്കയിൽ പോയി ഹജ്ജിന് പോയി അള്ളാഹുവിന്റെ കഅബന്ത വാഫ് ചെയ്ത് ഉമ്മയും വാപ്പയും എനിക്കും നമുക്കൊന്ന് പോയി കഅബം കൊണ്ട് കരഞ്ഞു വന്ന് കണ്ടു കരയാമല്ലോ. പോരാ, വിശുദ്ധ മദീനയിലെത്തി ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ട് ഒന്ന് സലാം പറഞ്ഞു ആ മുഖം കണ്ടു വരാമല്ലോ. ഓ പെൺമക്കളെ, സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ ചിസ്തി തങ്ങളുടെ പേരിലാണ് ലത്തീഫിയ. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഖാജാ തങ്ങളുടെ പേരിലാണ്. ഖാജാ തങ്ങളുടെ ഉറൂസ് പ്രമാണിച്ചിട്ട് തന്നെയാണ് ഇന്ന് മിക്കവാർ റബീ റജവ് മാസം വന്നാകാനാണ് സാധ്യത. 1 മുതൽ 6 വരെയാണ് ലത്തീഫയിൽ പരിപാടി നടക്കുന്നത്. പെൺകുട്ടികളോട്, ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നത്, ഖാജാ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ വല്ലാത്ത ആശിഖായിരുന്നു, വല്ലാത്ത മുഹിബ്ബായിരുന്നു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ പെൺകുട്ടി സലഫി മുജാഹിദ് അല്ല എന്റെ ശത്രു, കാറ്റും ശത്രു അല്ലേ അവിടെ ചോദിച്ചു. ചൂടിയിട്ടാ ഫാനിന് എന്നോട് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി മക്കളെ പാങ്ങളെ സലാത്ത് ചെയ്യല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇപ്പൊ നിർത്തും ഉസ്താദ്, ഷെയ്ഖുന അലിക്കും ഉസ്താദ് വരുന്ന കാണുമ്പോ ഞാൻ നിർത്തും. ഇപ്പൊ വരും ഉസ്താദ്, 10 മണിന്റെ ഉള്ളിൽ വരും. തുടക്കത്തിലെല്ലാം കുറച്ച് കുറച്ച് പറഞ്ഞിട്ട് അങ്ങനെ മതി. ഇനി നാളെ മുതൽ 2 മണിക്കൂർ നല്ല വലിയ വലിയ വി ഐ പികളായ ഉസ്താദ്മാർ, ഇതെല്ലാം നമ്മളെ ലോക്കൽ മുലാക്കന്മാർ ഞമ്മന്നെ. ഇന്ന് വലിയൊരു വാദമൊന്നും ആഗ്രഹിച്ചിട്ട് വന്നില്ലേ ഇത്, പിന്നെ ഒരു പിരിസത്തിൽ വന്നത് സാബ്. അങ്ങനെയുള്ള അപ്പോ ആ പെൺകുട്ടി നല്ലൊരു മോളല്ലേ. സുബ്ഹാനല്ലാഹ്, ഒരു ആലിം പറയുന്നതല്ല, ഒരു പണ്ഡിതൻ പറയുന്നതല്ല. ഒരു കല്യാണം കഴിക്കുന്ന 10, 18, 19 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയുടെ കൽബിൽ ഇങ്ങനെ പറയുമ്പോൾ ഉമ്മയും വാപ്പയും പറഞ്ഞ മോളെ, ഒരു പുതിയാപ്പിളെ സെറ്റായി കിട്ടാൻ വളരെ പ്രയാസമുണ്ട്. ഇപ്പോൾ ഏകദേശം പറഞ്ഞു ശരിയായി വന്നിട്ടുണ്ട്. ഞമ്മൾ അച്ഛനൊക്കെ പോയി മദീനത്ത് പോയി വരുമ്പോഴേ
അത്തരം സമയം വരെ കാത്തുകൊള്ളുമെന്നില്ലല്ലോ. അതുകൊണ്ട് കല്യാണം നടത്തിയിട്ട് പിന്നെ പോകാമോളെ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് പുതിയ പ്ലന്റെ മുഖം കാണുന്നതിന് മുമ്പ് ഒരന്യ പുരുഷനെ നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നിട്ട് ഹലാലാക്കി തന്നു, ആ പുതിയ പ്ലന്റെ സന്തോഷിക്കുന്ന മുഖം കാണുന്നതിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹിനെ കാണണം. മദീനത്തിന്റെ മണ്ണിൽ ഒരാള് മരിച്ചാ തന്നെ ഖബറിന്റെ ശിക്ഷയില്ല, അതാ മണ്ണിന്റെ ഫവറാണ് മുഅ്മിനീങ്ങളെ. പോരാ, ലോകം മുഴുവനും സഞ്ചരിക്കുന്ന ദജ്ജാലില്ലേ, ദജ്ജാലിന്റെ പേര് തന്നെ മസീഹ് ദജ്ജാൽ എന്നല്ലേ, ലോകം മുഴുവനും സഞ്ചരിക്കുന്ന ദജ്ജാലാണ്. ആ ദജ്ജാൽ മദീനത്തിന്റെ ഹറമിൽ പ്രവേശിക്കുന്നില്ല, മദീനത്തിന്റെ മെയിൻ ഗേറ്റിന്റെ അടുത്ത് ഹറമിന്റെ മെയിൻ കവാടത്തിൽ ദജ്ജാൽ പോയിട്ടെത്തുമ്പോൾ ദജ്ജാലിനെ തടയാൻ സൗദിന്റെ പട്ടാളത്തിന് കഴിയില്ല, അമേരിക്കന്റെ പട്ടാളത്തിന് കഴിയില്ല. പട്ടാളക്കാരെ മുഴുവനും ഒറ്റടി കൊണ്ട് ദജ്ജാല് നശിപ്പിച്ചു കളയും. അത്ര വലിയ ശക്തിയാണല്ലോ ദജ്ജാൽ. അതുകൊണ്ടല്ലേ നമ്മൾ എല്ലാവരും അഊദു ബിക മിൻ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ. ദജ്ജാലിന്റെ ഫിത്നനെ തൊട്ട് കാവലിനെ തേടുന്നുണ്ട്. എത്ര കാലമായി നമ്മുടെ ഉപ്പമാരും മാമമാരും ഉസ്താദുമാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ ദജ്ജാലിന്റെ വലിയ ഫിത്നയാണ്. ആ ദജ്ജാല് മദീനയിൽ കടക്കാൻ വരുമ്പോ മദീനത്തിന്റെ മണ്ണ് സംരക്ഷിക്കാൻ ഹബീബായ റസൂലുള്ള കടക്കുന്ന മണ്ണിലേക്ക്, ഹറമിലേക്ക് ദജ്ജാൽ എന്ന് പറയുന്ന കൃത്യം കെട്ടവനിക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹുവിന്റെ ആകാശ ലോകത്തൊന്ന് ഒരു കൂട്ടം മലക്കുകളെ തീച്ചങ്കോലുമായി മലക്കുകൾ അല്ലാഹു അയക്കുന്നു. ആ മലക്കുകൾ തീച്ചങ്കോല് കൊണ്ടുവന്നിട്ട് ഈ ദജ്ജാലിനെ കുത്തി ഓടിക്കുന്നു. മദീനത്തിന്റെ മണ്ണിൽ ദജ്ജാലിന് പ്രവേശനമില്ല. അതുകൊണ്ടാണ് സലഫി മുജാഹിദ് ജമാഅത്ത് അവരൊക്കെ പറയുന്നു മദീനത്ത് പോയേ കണ്ട മക്കത്ത് പോയാള്. മക്കത്ത് പോന്നാളോട് വസിയത്ത് കൈയാണ് കൈപിടിച്ചിട്ട് എന്തന്നേ, നീ മക്കത്ത് പോയാല് മദീന മക്കത്തുനിന്ന് അച്ഛൻ ഉംറം ചെയ്തിട്ട് വന്നോ മദീനത്ത് പോയേക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള ഹാജാത്തങ്ങൾ, അജ്മീർ ഹാജാത്തങ്ങള് എവിടുന്നോ വന്നൊരു ഷിയയാണ്, ഷിയാക്കൾപ്പെട്ട ആളാണ്. ആ ഷിയാനെ കൊടഞ്ഞിട്ട് അവിടെ പൂത്തതാണ്, അതിന് പോയിട്ട് പൂജിക്കുന്നതാണ് എന്നാണ് ഹാജാ തങ്ങളെ പറ്റി പോകുന്ന നമ്മളെ പറ്റിയും ഇവർ പറയുന്നത്. നിങ്ങ അതിനെ കുറെ ആള് കൂടി നന്നാക്കിയാലൊന്നും നന്നാവൂല. ഒരാള് അതിനെ പൈൻഡ് കൊടുത്തിട്ട് നന്നാക്കിയിട്ട് സമ്പർക്കാക്കിയിട്ട് സ്നേഹിച്ചിട്ട് വക്കത്തെ കൂടി നടത്തിയിട്ട് നിങ്ങളാരും അത് നന്നാക്കിയാൽ നന്നാവൂല. അത് ബഹുമാനപ്പെട്ട ഉസ്താദ്ർത്തിക്കൊടുക്കട്ടെ. അവര് പറഞ്ഞിട്ടുണ്ട് അന്നേ നമ്മൾ അവിടെ തന്നെ സുന്നത്ത് പഠിച്ചത് മഹാനായ ഓറും പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹോറൊക്കെ ദർജയുർത്തിക്കൊടുക്കട്ടെ. കാസർഗോഡ് കാതി അള്ളാഹോറൊക്കെ ദർജയുർത്തിക്കൊടുക്കട്ടെ. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവര് നന്നാതിണ്ടാവില്ല. അപ്പൊ ഇവരൊക്കെ പിടിച്ച് വസിയത്ത് ചെയ്യുന്നത് മക്കത്ത് പോയവരാരും മദീനത്ത് പോയേക്കണ്ട. അഥവാ അപ്പൊ ഒരാള് ചോദിച്ചു പോയി പറഞ്ഞു പോലു നമ്മളിങ്ങനെ ഈ ട്രാവൽസിൽ പോകുന്നതാണ് ഏജന്റുമാർ മുഖേന പോകുന്നതാണ്. ഇപ്പൊ മറ്റന്നാള് നമ്മളെ ഉമ്ര സഖാഫി ഉസ്താദ് കർണാടക എസ് പി എസിന്റെ ഉംറന്റെ ചെല്ലിൽ അതിന്റെ അമീറായിട്ട് പോകുന്നു. അല്ലാഹു എല്ലാം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നമുക്കെല്ലാം ദ്വാരക്കാൻ ഒരാൾ അങ്ങനെ സംഘടനന്റെ ആൾ പോയാലല്ലേ ഉണ്ടാവുള്ളൂ. ലത്തീഫിയൊക്കെ ദ്വാരക്കുവാനായി നമുക്ക് ദ്വാരക്കാൻ മറ്റന്നാൾ പോകുന്നു. അങ്ങനെ കർണാടകയിലെ ശ്രീയസിന്റെ അവകൾ ഹജ്ജ് ഉംറ ചെല്ലു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അമീറാണ് മൂപ്പര്. അപ്പോ ഞാൻ ഇവിടെ അതിന്റെ അഡ്വർടൈസ് ആക്കിയതല്ല, ഞാൻ ബജാറാക്കിയുണ്ട് അതിന്റെ കർണാടകത്തിൽ നിന്ന് ആൾ കിട്ടും ഞങ്ങൾക്ക് ഇൻഷാല്ലാഹ്. ഇപ്പൊ കർണാടകത്തിന്റെ ആൾ ഇവിടെ കുറെ ട്രാവൽസ് ഉണ്ട്, ഓർക്ക് ഇറങ്ങാറാണ്. ഓർ എന്തെങ്കിലും എത്തിയിട്ട് തരുന്നില്ലാണ്ടായിരുന്നു.
ولكن ولكن مدينة تقلي غانا بند بونو نغيرتي تبونو ركارو نغنغل انتغيرتي كودا انتغيرتي كودا سبحان الله انتغيرتي كودا انتغيرتي كودا انتغيرتي كودا انتغيرتي كودا انتغيرتي كودا انتغيرتي كودا مدينة تقلي غانا بندي بويكو انتغيرتي كودا نبي صلى الله عليه وسلم تنقل زيارة غردان بعد الله نال الله وإلا إليه روك مسجد النبوي كانا بندي بوغا الله بند حبيبنا كانا سهوتك آه المدينة بوغندا الله نعم الله بكالين كذا بتيو بارم بريتنا الله كعكما راعته نعم الله سكريا فيس ساني ما شاء الله ميري وركودي بيل مزوجي ساني بو يعنى لنا اتنا برتاده ما شاء الله إلا ما ذا بركة تاكل لا يعنى مدينة إليك بوغن مدينة تڑيم تڑيم بول چوڑچ منشن اوڑ برنجد يعني ایجنٹ مارا کوڑا ٹراول سل بوغن دان امام مار گئکنندو ویشن مار جرپکار گئکنندو اپا پرنجد رسول اللہ نکانان بوغن دا ادیش منسل ورام باڑی لا پن یو مدینة تپلی گر دیٹ بوئیکو اینا لم رسول اللہ نے زیارت نی بوئیکوڑا أن ماري بندية من ناري ما من أوفي رضي الله عنه بولو تماه تكلي كتاب اللي هذي بكنن الزيارة تين ده هذا بقولي يعني زيارة تجيان ده وغنو بند يعني لوك تسند تجمع عدل وسري كنن بري مسري ما يمني سند قلبيلو شرطة إلا شرطة يندي جيرو دي مدينة البوي زيارة يوم بوي عنو تنو എങ്ങോട്ടെന്ന് കണം റസൂൽ അല്ലാഹുവിന്റെ അടുത്ത് സലാം പറഞ്ഞു ദുആ അർക്കുമ്പോൾ ഖിബലക്ക് തിരിഞ്ഞു നിന്നിട്ട് ദുആ അർക്കണോ അല്ല റസൂൽ അല്ലാഹുവിന്റെ മുഖം നോക്കിയിട്ട് എങ്ങനെ നിൽക്കണം എന്ന വിഷയത്തിൽ ചർച്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ ഇവരെല്ലാവരും പറയുന്നത് മദീനത്ത് പോകാൻ പാടില്ല അഥവാ പോകുന്നെങ്കിൽ മസ്ജിദ് നബവി കാണാൻ പോയാൽ മതി റസൂൽ അല്ലാഹുവിനെ കാണാൻ പോകരുത് അപ്പോൾ നിങ്ങളെ പോലെ ഒരു വയസ്സനായ ഒരാൾ നാടനായ മനുഷ്യൻ മൊയിലാരല്ല നാടനാണ് അദ്ദേഹം പക്ഷേ അയാൾ കൊന്നറിയാം അയാൾക്ക് നേരത്തെ മനസ്സിലുള്ളത് ഒന്ന് മക്കയിൽ പോയി അല്ലാഹുവിന്റെ കഅബ തവാഫ് തവാഫ് ചെയ്യണം മദീനത്ത് പോയി റസൂലുള്ളാഹിനെ കണ്ടുവരണം റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യണം അദ്ദേഹത്തിന്റെ ദുആയപ്പോഴും അങ്ങനെയാണ് ദുആയത്ത് പഠിച്ചോനെ നിന്റെ കഅബ തവാഫ് ചെയ്യാനും വിശുദ്ധ മദീനയിലെത്തി ഹബീബായ റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യാനും തൗഫീഖ് ചെയ്യണമെന്ന് ദുആരക്കുന്ന വളയത്തുള്ള മുട്ടത്തുള്ള സുറിയയിലുള്ള ശ്രീയാക്കുന്നതിനുള്ള മുസ്ലിമീങ്ങളെ നിങ്ങളൊക്കെ അങ്ങനെയല്ലേ അന്നും ഇന്നും ദുആരക്കുന്നത് ഉമ്മമാരെ നിങ്ങളെ ദുആ അങ്ങനെയല്ലേ വയസ്സന്മാരെ നിങ്ങളെ ദുആ അങ്ങനെയല്ലേ ഈ ദുആരക്കുന്ന മനുഷ്യനാണ് ഇയാളോട് ചോദിക്കുന്നത് ആരോട് ഈ ബിദഈ പ്രസ്ഥാനത്തിൽപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായ ഇവനോട് ചോദിക്കുന്നു അല്ല മദീനയിൽ പള്ളി മാത്രമല്ലല്ലോ അവിടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇവനിക്ക് ഇവൻ കൊടുക്കുന്ന മറുപടി കണ്ടോ ഇവൻ പഠിച്ചതാണ് ബിദ്അത്തിന്റെ കച്ചികൾ ഇവനിക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ്
അവരുടെ ഇസ്ലാഹി സെന്ററുകളിൽ അവരുടെ പഠനവേദികളിൽ അവർ പഠിപ്പിച്ചു കൊടുത്തതാണ്. ഓ സുന്നി മക്കളെ പഠിച്ചോളൂ നിങ്ങൾ. എന്റെ അയാളെ മറുപടി, ഏത് മുഹമ്മദ് നബിന്റെ കഥയാണ് നീ പറയുന്നത്? മുഹമ്മദ് നബി മരിച്ചിട്ട് കാലം എത്രയായി? ആ മുഹമ്മദ് നബിന്റെ ഭൗതിക ശരീരം, അവൻ പറയുന്ന വാക്കാണ് ഞാൻ പറയുന്നത്, ഭൗതിക ശരീരം ആ ഖബറിന്റെ അകത്ത് വെച്ചപ്പോ തന്നെ ആ ശരീരം മണ്ണിരുന്നിട്ട് നശിച്ചു പോയിട്ടുണ്ട്. മണ്ണിൽ നിന്ന് നശിച്ച് മരീമസമായി പോയിട്ടുണ്ട്. ഒന്നും ആ ഖബറിന്റെ ഉള്ളിലില്ല. പിന്നെ ആരെ കാണാനാണ് പോകുന്നത്? ഖബറ് കാണാനാണോ? ആ ഖബറാണെങ്കിൽ തന്നെ തച്ചു പൊളിക്കേണ്ടതാണ്. അത് പൊളിക്കേണ്ടതാണ്. അത് പൊളിക്കാനുള്ള അവസരം ഞങ്ങൾ കാത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത് തച്ചു പൊളിക്കുക തന്നെ ചെയ്യും. അവിടെ മൂന്ന് ഖബറുകൾ തുർക്കികളായ ഖുറാഫികൾ കെട്ടിവെച്ചതാണ്. അത് മൂന്നും ഞങ്ങൾ തച്ചു പൊളിച്ചിട്ട് അവിടെ മാർബിളിന്റെ കല്ലിട്ടിട്ട് അവിടെ പള്ളിയാക്കി തീർക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. അങ്ങനെ ഒന്നും അവിടെ ഇല്ല എന്ന് പറഞ്ഞു മുടക്കുന്നവരല്ലേ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ. പക്ഷേ ഞാൻ പറഞ്ഞ 19 വയസ്സ് 20 വയസ്സുള്ള മകള് 100 പവൻ കൊടുത്തിട്ട് വലിയ കല്യാണം നടത്താൻ വേണ്ടി ഉപ്പയും ഉമ്മയും ആലോചിക്കുമ്പോ മകളെ മറുപടി വേണ്ട, വിശുദ്ധ ഹജ്ജിന് പോയി, കഅബ തവാഫ് ചെയ്ത് ഹജ്ജ് നിർവഹിച്ച് ഒന്ന് മദീനയിലെത്തി. അല്ലാഹുവിന്റെ ഹബീബായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ട് ആ മുഖം കണ്ടതിന്റെ ശേഷം എനിക്കൊരു പുതിയ ആപ്പിളിന്റെ മുഖം കാണുന്നത് എന്ന് പറഞ്ഞപ്പോ ഉപ്പയും ഉമ്മയും പറഞ്ഞു, മോളെ പറഞ്ഞു വെച്ച പുതിയ ആപ്പിള മാറിപ്പോയാലോ? അപ്പോൾ മകൾ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടുവരുമ്പോ അതിനേക്കാൾ ഖൈർ അല്ലാഹു നമുക്ക് തരുമല്ലോ. ചുരുക്കി പറഞ്ഞാൽ പുതിയ ആപ്പിള മാറി, ഈ ഉമ്മയും വാപ്പയും മകളും ഹജ്ജിന് പോകുന്നു. ഹജ്ജിന് പോകുമ്പോഴും ഈ മകളെ കൽവിലുള്ളത് മദീന മദീന മദീന. ആനായ താജുൽ ഉലമ ഉള്ള ആളെ തുടങ്ങൾ അല്ലാഹു റദർജോർത്തി കൊടുക്കട്ടെ, വഫാത്തിന്റെ 4 മാസം മുമ്പ് ഇങ്ങനെ സംസാരിക്കുമ്പോ എന്നോട് പറഞ്ഞു, എല്ലാ ഈ വർഷം ഹജ്ജിന് പോയില്ലല്ലോ, ഹജ്ജിന് പോകാത്തതിൽ പ്രയാസമില്ല, പക്ഷേ മദീനത്തെത്തിയില്ലല്ലോ, മദീനയിലെത്തിയില്ലല്ലോ. ഇങ്ങനെ പറയുമ്പോ അവിടത്തെ കണ്ണെന്ന് ഇങ്ങനെ വെള്ളം വരുന്നു. എത്ര പ്രാവശ്യം മദീനയിൽ പോയി, എത്ര പ്രാവശ്യം മക്കത്ത് പോയി, എത്ര ഉംറയും ഹജ്ജും ചെയ്തു മക്കളെ, എന്നിട്ട് മദീനം പറയുമ്പോ ബഹുമാനപ്പെട്ട താജിലുള്ള മതങ്ങളെ കണ്ണെന്ന് വെള്ളം വരുന്നത് ഞാൻ കണ്ടതാണ്. നിങ്ങൾ ആലോചിക്കണം ആ വർഷം ഹജ്ജും ഉംറക്കും പോകാണ്ടതിന്റെ സങ്കടം. എന്നിട്ട് പറഞ്ഞു, ഹജ്ജും ഉംറയല്ല മദീന തീറ്റിയില്ലല്ലോ. അതാണ് മുഅ്മിനീങ്ങളെ കൽബ്. ഈമാനുള്ളവന്റെ കൽബ് എപ്പോഴും മദീന മദീന. ആരാണ് മദീനയിലുള്ളത്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാനെ കാണാൻ ചുരുക്കി പറഞ്ഞാൽ ഹജ്ജിന് പോയി ഉംറ ചെയ്തു ഹജ്ജ് ചെയ്തു വിശുദ്ധ മദീനയിൽ എത്തി ഹബീബായ റസൂലുള്ളാനെ കണ്ടു. ആ റസൂലുള്ളാന്റെ റൗളയിൽ പോയി ഹബീബിനോട് സങ്കടം പറഞ്ഞു യാത്ര പറഞ്ഞു വരുന്നു. സുബ്ഹാനല്ലാഹ്. വന്നു കഴിയുമ്പോൾ തന്നെ വളരെ സൗന്ദര്യവനായ വളരെ സൗന്ദര്യമുള്ള അല്ലാഹുവിന്റെ ദീൻ പഠിച്ച അഥവാ നല്ല ബിസിനസ് ചെയ്യുന്ന അത്യാവശ്യം സമ്പത്തുള്ള ഒരു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇത് മണത്തെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പെങ്കെട്ട് പറഞ്ഞു വരുന്നു. പക്ഷെ ഒരു ഡിമാൻഡ് ആ ചെറുപ്പക്കാരനുള്ളത് എന്താണ്? നിങ്ങളെ മകളെ കല്യാണം എനിക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് കുടുംബത്തോട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അവൻ ഡിമാൻഡ് വെക്കുന്നത്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആ മകളെ കഴുത്തിന് ശരീരത്തിന് 25 പവണിനേക്കാൾ കൂടുതൽ ഇട്ടൂടാ? അത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ മകൾക്കത് സന്തോഷമായിരിക്കും. സുബ്ഹാനല്ലാഹ്. 100 പവൻ കൊടുത്തിട്ട് നേരത്തെ കല്യാണം അർപ്പിച്ചത് ഇവര് മൂന്നുപേരും ഹജ്ജും ഉംറയും മദീന സിയാറത്ത് ചെയ്ത് വന്നിട്ട്. സുബ്ഹാനല്ലാഹ്. അക്ക കഴിഞ്ഞിട്ടും 50 പൗണേ തീർന്നിട്ടുണ്ടാവും ചിലപ്പോഴും, ബാക്കി പൗണ് പിന്നെയും ബാക്കിയുണ്ട്.
25 പൗണ് കൊടുത്തിട്ട് സുഖസന്തോഷത്തോട് കൂടി വളരെ സന്തോഷത്തോട് കൂടി കല്യാണം നടക്കുന്നു. ഞാൻ എന്തിനു സംഭവം പറയുന്നു നിങ്ങളോട്, നമ്മളെ കൂട്ടത്തിൽ തന്നെ എത്രയോ ചെറുപ്പക്കാരികളായ മക്കൾ പെൺമക്കളും അല്ലാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്ന മക്കളുണ്ട്, ഹബീബായ റസൂലുള്ളാഹിന്റെ മദീന കാണാൻ ആശിക്കുന്ന മക്കളുണ്ട്. പക്ഷേ പലരുടെയും കൽബിൽ വേണ്ടത്ര അത് വരുന്നില്ല. അല്ലാഹു നമുക്കൊക്കെ മദീന മദീന മദീനയിൽ എത്തിയത്ര തീരുന്നില്ല, മതിയാകുന്നില്ല. പോകാൻ കഴിയാത്തവരുടെ കൽബിൽ പിന്നെയും മദീന വന്നുകൊണ്ടിരിക്കണം. അല്ലാഹുവേ ഞങ്ങളാരെയും മദീനത്തെത്താതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. മരണത്തിന് മുമ്പ് ഏതെങ്കിലും ദിവസം ഞങ്ങളൊക്കെ കടന്നുറങ്ങുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച രാത്രിയോ തിങ്കളാഴ്ച രാത്രിയോ ഹബീബായ റസൂലുള്ളാഹിനെ ഈ സാധുക്കൾക്ക് നീ സ്വപ്നത്തിലൊന്ന് കാണിക്കണം. അല്ലാ ബഹുമാനപ്പെട്ട ശൈഖുന താജു ശരിയ ഉസ്താദ് അവർകൾ ഇവിടെ നമ്മളെ മുമ്പിൽ ഇപ്പോൾ വരും. ആ ഉസ്താദ് അവർകൾ അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കണ്ടവരല്ലേ, അല്ലാതെയും കണ്ടിട്ടുണ്ടാവണം. സുഹൃത്തുക്കളെ, എത്ര പ്രാവശ്യം കണ്ടു, എത്ര പ്രാവശ്യം കണ്ടു, നമ്മുടെ മഹത്തുക്കളൊക്കെ അങ്ങനെ കണ്ടവരല്ലേ. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം കണ്ട മഹത്തുക്കളെ സ്നേഹിച്ചത് കാരണമായി, അവരെ മുഖം കണ്ട കാരണമായി അല്ലാഹു നമ്മുടെ മുഖത്തിനെ നരകത്തിനെ തൊട്ട് ഹറാമാക്കട്ടെ. ഞാൻ മദീനം പറയുമ്പോൾ അത്ര പറഞ്ഞു പോയതാണ്. ബിദ്അത്തിന്റെ കക്ഷികള് അവരുടെ സമീപനത്തിലും അവരുടെ പെരുമാറ്റത്തിലും സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഉലമാഇന്റെ, നമ്മുടെ പഴയകാലത്തുള്ള പണ്ഡിതന്മാരുടെ ഉലമാഇന്റെ സുബ്ഹാനല്ലാഹ് നിലപാടിൽ നിന്ന് അവരുടെ സമീപനത്തിൽ നിന്ന് വലിയ മാറ്റങ്ങള് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പഴയകാലത്തുള്ള ബിദ്അത്തിന്റെ കക്ഷികളെക്കാളും അവരുടെ ആശയങ്ങളും ആദർശങ്ങളും സുന്നത്ത് ജമാഅത്തിനുള്ള എതിർപ്പും വിരോധങ്ങളൊക്കെ വളരെ ശക്തമായി കൂടിയെന്നല്ലാതെ അവരാരും നന്നായിട്ടില്ല. പഴയകാലത്തുള്ള ഒരൊറ്റ മുമ്പൂത്തതീങ്ങളും അത്ര സ്ട്രോങ്ങിൽ പറഞ്ഞുകൊണ്ടിരുന്നില്ല. ഒറ്റ കാര്യം പറയുമ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്താം, ഖാജാത്തങ്ങളെ പറ്റി പറയുമ്പോൾ ഓറ മജ്‌ലിസായത് കൊണ്ട് ഞാൻ പറയുന്നു. ഒരു പുതിയ പള ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ പുതിയ പളനെ ഓൻ കല്യാണം അയക്കുമ്പോ ശുന്യ, പിന്നെ ഓന്റെ ആശയം മാറി. അങ്ങനെ ഓന്റെ അളിയന്റെ പുരക്ക്, ഭാര്യന്റെ ആങ്ങളല്ല അളിയൻ, അളിയന്റെ പുര പുരയിൽ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ പോയി. അപ്പൊ ഇവർ ചോദിച്ചു, നിന്റെ വീട്ടിൽ എന്താ പരിപാടി? അപ്പൊ പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അതിന് മുമ്പ് എന്തുണ്ട്? ഒരു ദിവസം മുമ്പ് പഴയ കാലത്തുള്ള മുമ്പത്തത് നിങ്ങൾ ഇങ്ങനെ പറയില്ല. അപ്പൊ പറഞ്ഞു, നിന്റെ മൗലൂദ് കഴിച്ച ആ വീട് മണ്ണിട്ടിട്ട് കഴിയാലേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരൂ. മൗലൂദ് കഴിച്ച പൊരന്റെ ആ റൂമ് മണ്ണിട്ടിട്ട് വെള്ളവും മണ്ണും ഇട്ടിട്ട് കഴിക്കാലേ ഞാൻ നിന്റെ പുരക്ക് വരൂ. നിങ്ങളെ നാട്ടിൽ മണ്ണിട്ടിട്ട് കഴുകുന്നപ്പള ചെറിയാലും മുട്ടം തൂക്കുന്നില്ലല്ലോ, എന്താ മിണ്ടാത്ത? നായി അല്ലേ? സ്ട്രോങ് നിങ്ങൾ നോക്ക്, മൗലൂദ് ഓതിയ വീടിന്റെ ഉള്ളിൽ
കൊണ്ട് കഴിയാലേ ഞാൻ വരൂ. അമ്മ ഇങ്ങനെ തടക്കിട്ട് ഒപ്പിച്ചിട്ട് ഇപ്പൊ വേണ്ടത് പോലെ നിന്നറിഞ്ഞാൽ എന്താവും? ചാരിയാൽ ചാരിയത് മണക്കും, നാറിയവനെ പേറിയാ പേറിയവനും നാറും, നാറിയവനെ പേറിയാ പേറിയവനും നാറും. നമ്മക്കയ്യിൽ വിട്ടൊന്നും വിട്ടുവെച്ചൊന്നുമില്ല, അതിനൊപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാഹു തആല മരിക്കുന്നത് വരെ ആ സമീപനത്തിന് തൊട്ട് ആ നിലക്കുള്ള നിലപാടിൽ അല്ലാഹു നമ്മൾ ഉറപ്പിച്ചു നിർത്തട്ടെ. അപ്പൊ ഇവൻ പറഞ്ഞു, എന്റെ പുരക്കെന്തേ നായി കേറിന, നീ മണ്ണിട്ടിട്ട് കവൻ പറയുന്നെന്തേ നായി കേറിന. നായി കേറിനേക്കാൾ അപ്പുറം ആ മൊയിലോദോദ്നോറ് കേറിയിട്ട് മൊയിലോദോദിയാല് ഇത്ര കടുത്ത ഭാഷയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് അല്ലെങ്കിൽ ബദരീങ്ങളെ മദ്ഹ്, ബദരീങ്ങൾക്കുള്ള മദ്ഹ് പാടിയ മജ്ലിസിനെയും സുഹൃത്തുക്കളെ അല്ലാഹു നമ്മളെ ഈമാൻ രക്ഷപ്പെടുത്തി തരട്ടെ. നിങ്ങൾ ആലോചിക്കണം, വഫീന നബിയുൻ അഅലമു മാ ഫീ ഗദി, വഫീന നബിയുൻ അഅലമു മാ ഫീ ഗദി, ഞങ്ങളിലുണ്ടൊരു നബി നാളെ വരുന്നതറിയും, ഞങ്ങളിലുണ്ടൊരു നബി നാളെ വരുന്നതറിയും എന്നർത്ഥം വരുന്ന ഈ ബൈത്ത് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. തർജ്ജമ നോക്കിയിട്ട് വായിക്കണല്ല, അതിന്റെ കാലങ്ങളിലും കഴിഞ്ഞു. അതെന്താണ് സംഭവം? കുറച്ച് കുട്ടികള് ബദരീങ്ങളെ മഹത്വം ഇങ്ങനെ പാടിക്കൊണ്ടായിരുന്നു. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുമ്പോൾ തങ്ങളെ കാണുമ്പോൾ ഒരു പാട്ട് മാറ്റി, പാട്ട് മാറ്റി അല്ലേ? അതുവരെ പാടിക്കൊണ്ടിരുന്ന പാട്ട് ബദരീങ്ങളെ മഹത്വം പാടിക്കൊണ്ടിരുന്നു, തങ്ങളെ കാണുമ്പോ പാട്ട് മാറ്റിയിട്ട് തങ്ങളെ മദഹാക്കിട്ട് പാടി. ഓ ഫീന നബിയുൻ അലമു മാ ഫീ ഗദി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ നേരത്തെ പാടിക്കൊണ്ടായിരുന്ന ആ പാട്ട് തന്നെ പാടി, അതാണ് എനിക്ക് കേൾക്കാൻ വലിയ ഇഷ്ടം. നേരത്തെ പാടിക്കൊണ്ടിരുന്നതാ ബദരീങ്ങളെ മഹത്വം, ബദരീങ്ങളെ മഹത്വം. ഈ ബദരീങ്ങളെ മഹത്വമുള്ള ബദർ മൗലൂദും ബദർ മാലയും പാടിയപ്പോ അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ മദഹ് പാടിയപ്പോ ലഖനജാക്കു റസൂലു മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹിമാ അനിത്തു മരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ദാ അൻഫുസ് മൗലൂദിലുള്ളത് ഇങ്ങനെയുള്ളത് ഓതിയപ്പോ ആ സ്ഥലം മണ്ണിട്ടിട്ട് കഴിയാലേ അകത്ത് വരാൻ പറ്റുള്ളൂ എന്ന് പറയുന്നിടത്തേക്ക് വരെ ഇന്ന് ബിദഅത്തിന്റെ കക്ഷികളെത്തി. അത്രയും സ്ട്രോങ് തന്നെ, അത്രയും സ്ട്രോങ് തന്നെ. അതുകൊണ്ടാണ് പഴയ കാലത്തില്ലാത്ത നിലക്ക് ഇപ്പോൾ ഓരോ സ്ഥലത്തും ബിദഅത്തിന്റെ കക്ഷികളുടെ പള്ളികൾ സെപ്പറേറ്റ് തന്നെ കാണാം. പല സ്ഥലത്തും റോട്ടിന്റെ വക്കൽ കാണാം, സലഫി ജുമാ മസ്ജിദ്, സലഫി ജുമാ മസ്ജിദ്, മറ്റേ ജുമാ മസ്ജിദ് കാണാം. പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ലത്, പണ്ട് കാലത്ത് നിസ്കരിക്കാനൊക്കെ നമ്മളെ കൂടെ കൊണ്ടുവന്നിരുന്നു. ഇപ്പൊ ഉറച്ചു തീരുമാനം എടുത്തു, അങ്ങനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു വന്നത് അത്രയും കടുത്ത നിലപാടാണ് ബിദഅത്തിന്റെ കക്ഷികള് ഈ മുസ്ലിം ഉമ്മത്തിനെ പറ്റി അവരൊക്കെ ധരിക്കുന്നത് എന്ന് സന്ദർഭിതമായി ഓർമ്മപ്പെടുത്തി. ഞാൻ പറഞ്ഞത് മദീനത്തെത്തിയാൽ ആ പള്ളിന്റെ അടുത്ത് കാണാം ഒരു തേണ, ഒരു തേണ കാണാം, ഒരു സുഫ, ഒരു സ്റ്റേജ് പോലെ കാണാം. അവിടെ ഭയങ്കര തിരക്ക്, ഒന്ന് കേറിയിട്ട് അവിടെ ഇന്ന് ഇരുന്നേക്കാന്ന് പറഞ്ഞാല് ഒരു കടലാസ് കുർബാന വേണ്ടി സമീപിക്കും. എന്താണ് ആ തരം? ആ സ്ഥലം ഏതാണ്? ഒരു സീറ്റ് ഉയരത്തിലുള്ള ഏകദേശം ഇത്ര ഒരു സ്ഥലം കാണാം. എന്താണത്? അത് അന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മുത്തഅല്ലിബീങ്ങൾ താമസിച്ച സ്ഥലം, അവർ ഓതിപ്പഠിച്ച സ്ഥലം, ചെറിയ സ്ഥലം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു അവിടെ പോകാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി തരുമാറാകട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങള് അന്ന് മുത്തഅല്ലിമീങ്ങളെയാണ് കേട്ടോ ഏറ്റവും സ്നേഹിച്ചത്. അത് പറയാൻ വേണ്ടി പറഞ്ഞപ്പോ ഞാൻ അപ്പുറം പോയി.
ലത്തീഫിയ സ്ഥാപനത്തിൽ അല്ലാഹുവിന്റെ ദീൻ പഠിക്കുന്ന മുതഅല്ലിമികളും അതുപോലെ ദീനും ദുനിയാവും രണ്ടും പഠിക്കുന്ന അനാഥകളും അഗതികളുമായ മക്കൾ അൽഹംദുലില്ലാഹ് ഇവരെ സ്നേഹിക്കുന്നവരാണ് ഇവിടെ കൂടിയ ആലിമികളും നിങ്ങൾ എല്ലാവരും അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ട ഉമ്മമാരെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ചെറുപ്പക്കാരെ ഏറ്റവും സ്നേഹിച്ചത് അല്ലാഹുവിന്റെ ദീൻ പഠിക്കുന്നവരെയാണ് നിങ്ങൾ നോക്ക് മദീനത്തെ പള്ളിയിൽ ഉള്ള നബിതങ്ങൾക്കും സ്വഹാബത്തിൽ ഭക്ഷണം തടഞ്ഞു വെള്ളം തടഞ്ഞു ഭക്ഷണം കൊടുക്കണ്ടെന്ന് പറഞ്ഞു അന്നത്തെ മുനാഫിഖുകൾ ചെലവഴിക്കണ്ട കൊടുക്കണ്ട അങ്ങനെ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ പട്ടിണിയിലാണ് പട്ടിണിയിലാണ് തങ്ങളെ പള്ളിയിലൊന്നുമില്ല ആ പട്ടിണി കിടന്ന് അവിടെ മുതഅല്ലിമികൾക്ക് ചൊല്ലിക്കൊടുക്കുന്നു മുതഅല്ലിമികളും പലപ്പോഴും വിഷന്നിട്ട് വയറൊട്ടി പട്ടിണിയിലാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയ മുതഅല്ലിം പറയുന്നു ഒരു ദിവസം പള്ളിയിൽ ഞാൻ നിസ്കരിക്കാൻ പോയപ്പോൾ വിശപ്പ് കൊണ്ട് ഞാൻ തളർന്നു വീണുപോയി ആ വിശപ്പ് കൊണ്ട് വീണപ്പോൾ എന്നെ കാണിച്ചിട്ട് കുറെ ആള് പറഞ്ഞു അതൊരു ഭ്രാന്തൻ ഒരു ഭ്രാന്തൻ നിസ്കരിക്കുമ്പോ വീണ് കിടക്കുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു മാബീ ജുനൂൻ എനിക്ക് ഭ്രാന്തില്ല നിങ്ങൾ എന്നെ ഭ്രാന്തൻ എന്ന് പറഞ്ഞത് ഞാൻ വിഷന്ന് വയറൊട്ടിയിട്ട് പള്ള ഒട്ടിയിട്ട് ക്ഷീണിച്ച് വീണുപോയതാണ് എന്ന് അബൂ ഹുറൈറ പറഞ്ഞു ഈ സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിഷപ്പും ദാഹവും പട്ടിണി മറിഞ്ഞു ഒരു ഉമ്മ കുറച്ച് പാല് കൊടുത്ത് നിൽക്കുന്നു ആർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാല് മദീനയിലെത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്തെത്തിയപ്പോൾ ആ പാല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കാതെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉമ്മമാരെ വാപ്പമാരെ രക്ഷിതാക്കളെ ആ പാല് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്ന അബൂ ഹുറൈറ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് വിളിച്ചു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ തങ്ങൾക്ക് ഹദിയായിട്ട് വന്ന തങ്ങളാണെങ്കിൽ വളരെ വിഷന്നിട്ടുണ്ട് പട്ടിണിയിലാണ് ദാഹിച്ചിട്ടുണ്ട് ഈ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാല് കുടിച്ച് ദാഹവും വിശപ്പും തീർക്കാതെ അത് മുത്തഅല്ലിമീങ്ങളെ കയ്യിൽ കൊടുക്കുന്നു അബൂ ഹുറൈറന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു അബൂ ഹുറൈറ ഈ പാല് കൊണ്ടുപോയിട്ട് മുത്തഅല്ലിമീങ്ങൾക്ക് കൊടുക്കണം എല്ലാവർക്കും കൊടുക്കണം ഒരു ചെറിയ പാത്രത്തിൽ ഒരാൾക്ക് കുടിക്കാൻ അത്ര പാലേ ഉള്ളൂ അബൂ ഹുറൈറയല്ലാഹു അൻഹു തങ്ങളെ നോക്കുന്നു തങ്ങൾ കുടിക്കുന്നില്ല ഇല്ല അബൂ ഹുറൈറ നീ കൊടുത്തിട്ട് വാ എല്ലാവർക്കും കുടിക്ക് എല്ലാവർക്കും കൊടുക്ക് എല്ലാവരും കുടിച്ച് വയറ് നിറക്കട്ടെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ബഹുമാനപ്പെട്ട നമ്മുടെ മജ്ലിസിന്റെ ആത്മീയമായി നേതൃത്വം നൽകാൻ വേണ്ടി മജ്ലിസിലേക്ക് കടന്നു വരുന്നു എല്ലാവരും അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആളുകളൊക്കെ സരസിൽ തന്നെ വന്നോളി പള്ളിയിലും അവിടെ ഇവിടെയുള്ള ആളുകളൊക്കെ വന്ന് ഇൻഷാഅല്ലാഹ് മജ്ലിസ് തന്നെ ഭംഗിയാക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഹിമ്മത്ത് ശക്തി അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് ഞാൻ നിർത്തുകയാണ് ഞാൻ പറഞ്ഞു വന്നു ആ പറഞ്ഞത് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾക്ക് വന്ന പാല് പ്രിയപ്പെട്ട ഉമ്മമാരെ രക്ഷിതാക്കളെ അബൂ ഹുറൈറന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു ഈ പാല് എല്ലാവർക്കും കൊടുക്കണം അബൂ ഹുറൈറ
എല്ലാവർക്കും കൊടുക്ക്. അങ്ങനെ അബൂ ഹുറൈറയല്ലാഹു അൻഹു ആ ഒരു പാത്രത്തിൽ വന്ന പാല് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൊടുത്ത പാല്, വയറ് പട്ടിണിയായി തങ്ങളെ പള്ളിയിൽ ഒന്നുമില്ല എങ്കിലും മുതഅല്ലിമീങ്ങൾക്ക് കൊടുത്തു. എല്ലാ മുതഅല്ലിമീങ്ങളും 70 പേരും അതിനേക്കാൾ അങ്ങനെ വളരെ കൂടുതൽ ആ മുതഅല്ലിമീങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത പാല് എല്ലാ മുതഅല്ലിമീങ്ങളും വയറ് നിറയെ കുടിക്കുന്നു, വയറ് നിറയെ പാല് കുടിച്ചു. എല്ലാവരും കുടിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും വയറങ്ങ് നിറഞ്ഞ് സന്തോഷിച്ചപ്പോൾ അബൂ ഹുറൈറയല്ലാഹു അൻഹു പാലിന്റെ പാത്രമായി ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, അബൂ ഹുറൈറ നീ കുടിച്ചോ? ഇല്ല, ഇശ്റബ് കുടി തുമ്മാ ഇശ്റബ്, ഇനിയും കുടി കുടി എന്ന് പറഞ്ഞു. അബൂ ഹുറൈറയും വയറ് നിറയെ കുടിച്ചു. എല്ലാ മുതഅല്ലിമീങ്ങളെയും വിശപ്പ് തീർന്നു, എല്ലാ മുതഅല്ലിമീങ്ങളെ ദാഹം തീർന്നു, അവരെ ക്ഷീണം തീർന്നു. അവർ സന്തോഷിച്ചു കഴിഞ്ഞപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന, അബൂ ഹുറൈറ എല്ലാവരും കുടിച്ചു കഴിഞ്ഞില്ലേ, ഇനി അപ്പാലിങ്ങോട്ട് കൊണ്ടാ. അബൂ ഹുറൈറയോട് ചോദിക്കുന്നു, എത്ര പാലുണ്ട്? യാ റസൂലല്ലാഹ്, നേരത്തെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴുള്ള പാല് അതാ മുഴുവനും ഇതിൽ കിടക്കുകയാണ്. ആ പാല് കുടിച്ചതൊന്നും കുറഞ്ഞു കാണുന്നില്ല. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുതഅല്ലിമീങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ, മുതഅല്ലിമീങ്ങൾ വെള്ളം കുടിക്കുമ്പോ, മുതഅല്ലിമീങ്ങൾ നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോ, മുതഅല്ലിമീങ്ങൾ നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോ, അത് വലിയ ബർക്കത്താണ്. ഹബീബായ റസൂലുള്ളാഹി കൊടുത്തതിന്റെ ബർക്കത്ത് മുതഅല്ലിമീങ്ങളെ ബർക്കത്ത് പോരാ. എന്നിട്ട് ആ മുതഅല്ലിമീങ്ങൾ എല്ലാവരും വായ വെച്ച് കുടിച്ച സ്ഥലമില്ലേ, അതേ സ്ഥലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വായ വെച്ചുകൊണ്ട് ആ പാൽ കുടിക്കുന്നത്. അവരൊക്കെ കുടിച്ചു ബാക്കിയായത് മിഞ്ചിയതാണ്. ആ മുതഅല്ലിമീങ്ങൾ വായ വെച്ച സ്ഥലത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വായ വെച്ച് കുടിക്കുന്നെങ്കിൽ ഞാൻ പറയട്ടെ നിങ്ങളോട്, ഈ നിലക്ക് മുതഅല്ലിമീങ്ങളെ സ്നേഹിച്ച ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചതെന്താണ്? അതിലൂടെ എന്റെ ഉമ്മത്ത് ആ നിലക്ക് മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കണം, അവരെ സംരക്ഷിക്കണം. ആ മുതഅല്ലിമീങ്ങളെ സംരക്ഷിക്കുന്നതിലൂടെയാണ് ഇവിടെ ദീനിന്റെ ഇൽമുണ്ടാകുന്നത്. ആ ദീനിന്റെ ഇൽമുണ്ടായാലാണ് ദീനിന്റെ അലിമീങ്ങൾ ഉണ്ടാകുന്നത്. ദീനിന്റെ അലിമീങ്ങൾ ഉണ്ടായാൽ അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ദീൻ നിലനിൽക്കാൻ ആ ദീൻ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ വേണം, ആ ദീൻ പഠിക്കുന്ന അനാഥകളും അഗതികളും വേണം. അതാണ് ലത്തീഫീൽ അൽഹംദുലില്ലാ 35 വർഷം മുമ്പ് തുടങ്ങി ഇന്നേ വരെ മുറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജാ തങ്ങളുടെ വലിയ തണൽ കൊണ്ട്, അവിടുത്തെ വലിയ ബർക്കത്ത് കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ നേരത്തെ ഇതിന്റെ പ്രസിഡന്റായി ചെയർമാൻ ആയിരുന്ന ബഹുമാനപ്പെട്ട മുട്ടം കുഞ്ഞിക്കോയ തങ്ങൾ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങൾക്ക് വളരെ ക്ഷീണമുള്ളത് കൊണ്ട് വർഷങ്ങളായി ബഹുമാനപ്പെട്ട ശൈഖുന താജു ശരിയ ഉസ്താദിന്റെ കയ്യിൽ അന്ന് ഉസ്താദും തങ്ങൾ ഇരുന്ന് വന്നിച്ചു. അതുപോലെ കുമ്പോൽ പി അഹമ്മദ് ഉസ്താദ് അല്ലാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. പലരും കൂടെ ഉണ്ടായിരുന്നവർ മരണപ്പെട്ടു പോയിരിക്കട്ടെ. എന്നാൽ അന്ന് തുടക്കത്തിലുള്ള രണ്ട് വലിയ മഹത്തുക്കളാണ് ബഹുമാനപ്പെട്ട മുട്ടും തങ്ങളും ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ഇവർകളും. തങ്ങളും ആ വിഷയത്തിൽ ക്ഷീണിതരായപ്പോ ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ഇവർകളെ ഏൽപ്പിച്ചു. അൽഹംദുലില്ലാ ഈ സ്ഥാപനം വന്നരായ ശൈഖുനയുടെ നേതൃത്വത്തിലായി അവിടുത്തെ ശിഷ്യന്മാരും അവിടുത്തെ അംഗീകരിക്കുന്ന, അവിടുത്തെ സ്നേഹിക്കുന്ന, അവിടത്തോട് വലിയ ബഹുമാനവും ആദരമുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾ, സുന്നിയാശയമുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കയ്യിലെത്തി എന്ന് പറയുമ്പോൾ വലിയ സന്തോഷത്തോടെ അൽഹംദുലില്ലാ സ്വീകരിക്കുകയും ഇപ്പോൾ നാട്ടിലും ഗൾഫിലൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുനയുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ വളരെ ഭംഗിയായി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ, ഓൾഡ് സ്റ്റുഡൻസ്,
അതവ പഴയ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ അൽഹംദുലില്ലാഹ് ഈ പരിപാടിയുമായി സജീവമായി രംഗത്ത് വന്നുകൊണ്ട് പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നു ഞാൻ അവസാനിപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഉമ്മമാരോട് സഹോദരിമാരോട് അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് നമുക്ക് കാണിച്ചിരുന്ന നടപ്പിലാക്കി തന്ന മുതഅല്ലിമീങ്ങളെയും അനാഥകളെയും അഗതികളെയും സംരക്ഷിക്കുന്ന ആ വലിയൊരു ഉത്തരവാദിത്തമാണ് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ നേതൃത്വത്തിൽ വളരെ ക്ഷീണമുള്ളെങ്കിലും വളരെയേറെ രോഗങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇടയ്ക്ക് വെച്ച് ചെറിയൊരു ക്ഷീണം വന്ന് ആസ്പത്രിയിൽ ഉണ്ടാകുമ്പോൾ പല സ്ഥലത്തും ഞങ്ങൾ ഉസ്താദിന് വേണ്ടി കരഞ്ഞു തുഴരുന്ന മജ്‌ലിസുകളുണ്ട് അതെന്താണ് സുഹൃത്തുക്കളെ അല്ലാഹു തആല അത്ര മുഖങ്ങളൊക്കെ താജുൽ ഉലമ വഫാത്തായപ്പോ അത് ഓർമ്മിച്ച് പലപ്പോഴും കരയാറുണ്ട് അങ്ങനെ ഒരു മുഖം അതിന് ശേഷം കാണുന്നില്ല അങ്ങനെ നമ്മളോട് സംസാരിക്കുന്ന നമ്മളെ ആ നിലക്ക് ശാസിക്കുന്ന ഒരാളെ കാണുന്നില്ല അതിനുശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖുന നൂറുൽ ഉലമ എന്ന ഉസ്താദ് അവരുണ്ടായിരുന്നു ആ 94 കൊല്ലം ജീവിക്കുമ്പോൾ അവിടത്തെ ജീവിതം മുഴുവൻ തീരിന്റെ വേണ്ടി വിളിച്ചു അല്ലാഹുവിനെ പേടിച്ചു കരഞ്ഞു കരഞ്ഞു പലപ്പോഴും രാവിലെ മുസല്ല മടക്കുമ്പോ നനഞ്ഞ് വെള്ളം വന്ന് നനഞ്ഞതുപോലെ കാണാം അല്ലാഹുവിനെ പേടിച്ചു അങ്ങനെയുള്ള മുഖങ്ങളൊക്കെ അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാനെങ്കിലും സമാധാനിക്കാനെങ്കിലും നമുക്ക് മുഖങ്ങൾ വേണ്ടേ ഉപാനപ്പെട്ട് ശീഹുന ഹാനായ താജുലുലമയും നൂറുൽ ഉലമ ഉസ്താദും പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടതാണ് അല്ലാഹു തആല വലിയ ഇൽമ കൊണ്ട് മുതഅല്ലിമീങ്ങളെ കൊണ്ട് ദർസ് കൊണ്ട് അല്ലാഹു തആല വലിയ തൗഫീഖ് കൊടുത്ത വലിയ ഇസ്സത്ത് കൊടുത്ത ആളാണെന്ന് ബഹുമാനപ്പെട്ട താജുലുലമ എന്നോട് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് നൂറുൽ ഉലമ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട് ഈ കാണുന്ന പ്രായം മുഴുവനും അവിടത്തെ താടിയും തലപ്പാവും മുടിയൊക്കെ നിരച്ചത് അല്ലാഹുവിന്റെ ദീനിന്റെ ഇൽമ് ഇങ്ങനെ നോക്കി ചൊല്ലിക്കൊടുത്തു ആ ഇൽമിലൂടെ തന്നെ ജീവിതം മുഴുവനും ചെലവഴിച്ച ആ ദർസ് തുടങ്ങുന്ന സമയത്ത് നല്ല യുവത്വവും അവിടത്തെ മുടിയും താടിയൊക്കെ കറുത്ത് യുവത്വമാണെങ്കിൽ അത് മുഴുവനും അല്ലാഹുവിന്റെ ദീനിന്റെ പടച്ചുറപ്പിന്റെ ധീര നിലനിൽത്താൻ വേണ്ടി ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ വേണ്ടി അല്ലാഹു ഭാഗ്യം കൊടുത്ത ഉസ്താദിന്റെ മുഖം അല്ലാഹു ഒരുപാട് കാലം കാണാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ അല്ലാഹുവേ അത്ര മുഖങ്ങളെ ഞങ്ങളുടെ ഇന്ന് പെട്ടെന്ന് നീ അസ്തമിപ്പിക്കല്ലേ റഹ്മാനെ ഞങ്ങളെ നീ അനാഥകളാക്കല്ലേ റഹ്മാനെ അത്ര മഹത്തുക്കളൊക്കെ ഞങ്ങളോട് സന്തോഷം പറയാനും ഞങ്ങളെ സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞു ഈ രംഗത്ത് ഞങ്ങളെ ഒക്കെ നിർത്താനും അത്ര മാത്തുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണം റഹ്മാനെ എന്റെ പ്രിയപ്പെട്ടവരെ ഉസ്താദി സ്ഥാപനം ഏറ്റെടുത്ത് നടത്തുന്നത് ഈ തലക്ക് അല്ലാഹുവിന്റെ ദീന് നൽകാനുള്ള മുതഅല്ലിമീങ്ങളും അതിലൂടെ ആലിമീങ്ങൾ വളർന്നു വന്നു സുന്നത്ത് ജമാഅത്ത് നിലനിർത്താനാണ് അതിന് വേണ്ടി നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സഹായിക്കുകയും സഹകരിക്കുകയും നമ്മളൊക്കെ വന്ന് സഹകരിക്കുമ്പോ വന്നുകൊണ്ടിരിക്കുമ്പോ ഉപകാരപ്പെട്ട ശൈഖുന തന്നെ എന്നോട് പലപ്പോഴും പറയാറുണ്ട് മോനെ നിങ്ങൾ അങ്ങ് മോനെ നമ്മളെ പറയാം അതാണ് വലിയ സന്തോഷം മീറ്റിംഗ് വിളിച്ചപ്പോ നിങ്ങൾ വരണം എന്നെല്ലാം വന്നെങ്കിൽ ഒരു സന്തോഷമാണ് എന്ന് പലപ്പോഴും സ്നേഹത്തിൽ പറയാറുണ്ട് നിങ്ങളൊക്കെ വന്നിട്ട് ഒന്ന് കൂടിയാൽ തന്നെ നമുക്കൊരു സന്തോഷമാകുന്നുണ്ട് അൽഹംദുലില്ലാഹ് ആ നിലക്ക് നമ്മളൊക്കെ വന്നുകൂടി ഉസ്താദിന്റെ മനസ്സിന് വലിയ സമാധാനം കൊടുത്തു ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ സഹകരണം എല്ലാവരും ഒക്കെ ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് മുതൽ ആരംഭിച്ച ഈ പരിപാടി ഇൻഷാ അല്ലാഹ് 14 വരെ റജബ് 6 വരെ ഇൻഷാ അല്ലാഹ് എല്ലാവരും വന്നുകൊണ്ട് പരിപൂർണമായി വിജയിപ്പിക്കണമെന്നും
താപനത്തിന് ആവശ്യമുള്ളതും മറ്റ് കാര്യങ്ങളിലൊക്കെ ഘട്ടഘട്ടമായി സഹായിച്ച് ഉമ്മമാരും സഹോദരിമാരും നമ്മുടെ സിമന്റിന്റെ കാര്യം മറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതിനുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വരുമ്പോ തന്നെ നിങ്ങൾ കഴിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ലിസ്റ്റിൽ തന്നെ എഴുതിയിട്ട് ഇവിടെ കൊടുത്തേൽപ്പിക്കണമെന്നും മാരകമായ ക്യാൻസറും കിഡ്നി അപകടങ്ങളും ട്യൂമറുകളും സൈഡ് എഫക്റ്റുകളും പ്രസവിക്കുന്ന പെണ്ണിന്റെ ഗർഭപാത്രത്തിൽ ക്യാൻസർ അതുപോലെ കുട്ടിന്റെ ഹാർട്ടിൽ വാൾസ് ഇങ്ങനെ മാരകമായ രോഗങ്ങൾ പിടിപെട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലാഹു നമ്മളെ നമ്മളെ കുടുംബത്തെയും നമ്മളെ മക്കളെയും ഒക്കെ കാക്കാൻ വേണ്ടി ഇത്തരം മജ്ലിസുകളിലെയും സ്ഥാപനത്തിന്റെ ദുആ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ സദഖയും ധർമ്മങ്ങളും സിമന്റുകളും മറ്റ് കാര്യങ്ങളും അരിയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് ദ്വാരപ്പിക്കുകയും സദഖ ജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റഹ്മൻ റഹീമായ അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് നീ ഖബൂൽ ചെയ്യണം. റഹ്മാനെ ഷെയ്ഖുന ഉസ്താദ് വർഗൽ ദ്വാരക്കുന്ന ഈ മജ്ലിസ് റബ്ബേ നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത മഹബ്ബത്ത് വെച്ച് ഹബീബിനെ കാണാൻ ആശിച്ചു കണ്ടിട്ടും കണ്ടിട്ടും ആശ തീരാതെ പിന്നെയും ആശിച്ച് കരയുന്ന അവരുടെ കദ്വാഴ് കബൂലിയത്തുള്ളതാണ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് റബ്ബേ. ആ നിലക്കൊന്ന് സ്വീകരിക്കണേ റഹ്മാനെ. കബൂലിയത്തുള്ള മജ്ലിസിലും ദുആയിലും പെടുത്തണേ അല്ലാ. ഈ സ്ഥാപനത്തിന്റെ ഈ പരിപാടി തുടങ്ങിയത് വളരെ ഭംഗിയായതിന്റെ അവസാനം വരെ നീ ഇത് ജയിപ്പിച്ചു തരണം റഹ്മാന്. എല്ലാ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ ഖൽബിനെ സ്ഥാപനത്തിനോടും ഉസ്താദിന്റെ നേതൃത്വത്തിനോടും അംഗീകരിക്കാൻ വേണ്ടി അവരെ ഖൽബിനെ നീ പാകപ്പെടുത്തി തരണേ റഹ്മാന്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ മനസ്സ് നന്നാക്കി കൊടുക്കണേ അല്ലാ. മരിക്കുന്നത് വരെ നിന്റെ ദീനിനു വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്ത് ഖിദ്മത്ത് ചെയ്ത് അവസാനം ഈമാൻ കിട്ടി ആഖിബത്ത് നന്നായി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഈ മജ്ലിസ് കാരണമാക്കി തരണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നമ്മളെല്ലാവരും ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്ത് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.